ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു അടിപൊളി ലേസർ ആയിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ ഈ ചാനൽ നിങ്ങളിതൊരു സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൊക്കെ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാൻ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നമുക്ക് പെട്ടെന്ന് ലഭിക്കും. അപ്പോൾ നേരെ വീട്ടിലേക്ക് കിടക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ നമുക്ക് വേണ്ട സാധനങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഇത് നമ്മുടെ ടി വിയിലെ ലെൻസാണ്. ഇതിൻ്റെ അകത്ത് ലെൻസ് ഇറങ്ങുക, സെറ്റായിട്ടാണ് വരിക. ഇത് നമ്മൾ കഴിച്ചെടുക്കണം ആദ്യം. ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ അതാദ്യം നമ്മൾ കഴിച്ചെടുക്കുക. പിന്നെ ഇത് 100 ohm ഒരു റെസിസ്റ്ററാണ്. പിന്നെ അതാ 9 volt ഒരു ബാറ്ററിയും അതിൻ്റെ കണക്ടറും. ഈ കണക്ടർ ഉണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് സ്വിച്ചിൻ്റെ ആവശ്യം വരില്ല. അതുകൊണ്ടാണ് ഈ കണക്ടർ ഉണ്ടെങ്കിൽ എളുപ്പമാണ്, സ്വിച്ച് വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കഴിച്ചെടുത്ത് ഇങ്ങനെ ആക്കിയാൽ മതി. അപ്പോൾ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കുക. അപ്പോൾ ഇത് ഉണ്ടാക്കിയാൽ ആദ്യം നമ്മൾ ഇതിനകത്ത് രണ്ട് സാധനം എടുക്കണം. ഇതിൻ്റെ ലേസർ ഡയോഡും പിന്നെ ഇതിൻ്റെ ഒരു ലെൻസ് നമുക്ക് എടുക്കണം. അപ്പോൾ നമുക്ക് അതെങ്ങനെ കഴിക്കു നോക്കുക. അപ്പോൾ ഇതാ ഈ കാണുന്ന സാധനമാണ് ഇതിൻ്റെ ലേസർ ഡയോഡ്, കണ്ടല്ലേ. ഇത് നമ്മൾ കഴിച്ചെടുക്കണം. രണ്ട് സ്ക്രൂളു ഓക്കെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലേസർ ഡയോഡ്, കണ്ടല്ലേ. ഈ കാണുന്ന സാധനമാണ് ലേസർ ഡയോഡ്. നമുക്ക് ഈ വയറ് പൊട്ടിച്ചെടുക്കാം. നമുക്ക് ഇവിടെ പിന്നെ കണക്ട് ചെയ്യാം. ഈ വയർ ഇങ്ങനെയാണ് പൊട്ടിച്ചെടുക്കുക. ഓക്കെ, ഇനി നമുക്കിത് ലെൻസ് അതൊന്നും എടുക്കണ്ടേ. അതിനകത്താണ് നമുക്ക് ഈ സെറ്റ് ഫുള്ള് കഴിക്കണം, എന്നാലേ കിട്ടുള്ളൂ. അപ്പോൾ ഈ കാണുന്ന സാധനമാണ് ഇതിൻ്റെ ലെൻസ്, കണ്ടല്ലേ. ഇതാ ഇതാണ് ലെൻസ്. അപ്പോൾ ഈ ഒരു ലെൻസും ഈ ഒരു ലേസർ ഡയോഡും മാത്രമേ നമുക്ക് ഇതിപ്പോൾ ഒന്ന് കഴിക്കാനുള്ളൂ. അപ്പോൾ നമുക്ക് കഴിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ലെൻസും ഡയോഡും ലേസർ ഡയോഡും ഒക്കെ കഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കുക. ഈ ലേസർ ഡയോഡിന് 4 pins വരിക. ഇതിൽ നിന്ന് നമ്മൾ പോസിറ്റീവും നെഗറ്റീവും കണ്ടുപിടിക്കണം. അതിനായിട്ട് ഈ ബാറ്ററിൻ്റെ നെഗറ്റീവ് സപ്ലൈന്ന് ഏതെങ്കിലും ഒരു പിന്നിലേക്ക് നമ്മൾ കണക്ഷൻ കൊടുക്കണം. പിന്നെ ഒരു റെസിസ്റ്റർ വഴി, ഇതുപോലെ റെസിസ്റ്റർ വഴി നമുക്ക് മറ്റേ പിന്നിലൊക്കെ ടച്ച് ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എവിടെയാണ് ഏതാണ് പോസിറ്റീവ് നെഗറ്റീവ് എന്ന്. അങ്ങനെ നമ്മൾ കണ്ടുപിടിക്കുക. അതിനായിട്ട് ആദ്യം നമ്മൾ ഈ റെസിസ്റ്റർ ബാറ്ററിൻ്റെ പോസിറ്റീവ് സപ്ലൈക്ക് ഷോൾഡർ ചെയ്ത് പിടിപ്പിക്കണം. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഓരോ പിന്നുകളായിട്ട് വെച്ച് നോക്കാം. ഇതുപോലെ വെച്ചിട്ട് ഈ ഡയോഡ് നമുക്ക് മറ്റുള്ള പിന്നിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് കണ്ടുപിടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ ലൈറ്റ് ലേസർ കത്തണ കണ്ടാൽ മനസ്സിലാവും. ഇത്ര ഉള്ളതിന് പണി, ഇതിന് ഷോൾഡർ ചെയ്ത് പിടിപ്പിച്ചാൽ മതി. ഇതിൽ പിന്നെ നമുക്ക് വെക്കേണ്ട ഒരു സംഭവം ലെൻസാണ്, അതെങ്ങനെ നമുക്ക് നോക്കാം. ആദ്യത്തെ നമുക്ക് ഷോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. അപ്പോൾ നമ്മൾ കണക്ഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, കണ്ടല്ലേ. ഇത് കണക്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാറ്ററിൻ്റെ കണക്ടർ ഇതിലേക്ക് കണക്ട് ചെയ്താൽ ഇവിടെ LED കത്തണ ഈ ലേസർ കത്തണൊക്കെ കാണാൻ കഴിയും, കണ്ടല്ലേ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളെ ലെൻസ് ഇതിൽ ഫിറ്റ് ചെയ്യണം. അതെങ്ങനെ നമുക്ക് നോക്കാം. നമ്മൾ ലേസർ സെറ്റ് ചെയ്യണത് ബാറ്ററി മേൽ തന്നെയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ സൂപ്പർ കൊടുത്തിട്ട് എവിടെയെങ്കിലും ഒരു ചെറുതായിട്ട് നൊറ്റിക്കുക. അതിനുശേഷം നമ്മൾ ഈ ലെൻസ് ഇതുപോലെ പ്ലക്കർ യൂസ് ചെയ്തിട്ട് പിടിക്കണം. എന്നിട്ട് ഈ സൂപ്പർ കൂളിൻ്റെ അടിഭാഗം മാത്രം ജസ്റ്റ് ഒന്ന് മുക്കിയിട്ട് നമ്മൾ ബാറ്ററീൻ്റെ ഇവിടെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ലെൻസ് ഇവിടെ നന്നായിട്ട് ഒട്ടിയിട്ടുണ്ട്, കണ്ടല്ലേ. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ഈ ലേസർ ഡയോഡ് കറക്റ്റ് ഫോക്കസ് ആക്കിയിട്ട് ഇവിടെ ഒട്ടിച്ച് കൊടുക്കണം. അത് നമ്മൾ ഫോക്കസ് ചെയ്യണം. അതെങ്ങനെ വെച്ചാൽ ആദ്യം നമ്മൾ ഈ കണക്ഷൻ കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ വെച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. കാണിച്ചു തരാം. നമ്മൾ ചുമരുമേക്ക് അടിച്ചാൽ കാണുള്ളൂ. കാണിച്ചു തരാം. നമ്മളിതാ ഈ ലേസർ എടുത്തിട്ട് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് കാണാൻ കഴിയില്ല അവിടെ പോയിൻ്റ് ആയി വരുന്നത്. അപ്പോൾ എങ്ങനെയാണത് പോയിൻ്റ് ആയി വരുന്നത് വെച്ചാൽ അതിൽ നമ്മളിവിടെ ഒരു മാർക്കിട്ട് കൊടുക്കുക. അത്രയുള്ള പണി. ഇതിപ്പോൾ കറക്റ്റ് ഒരു പോയിൻ്റ് ആയിക്കണ്. ഇതിൻ്റെ ബാക്കി പോകാൻ നമ്മൾ ഒട്ടിച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ അവിടെ മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് ഞാൻ ഇവിടെ അടയാളിട്ടിങ്ങനെ നമുക്ക് ഇതിൽ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ നമ്മളെ ലേസറിനോട് കറക്റ്റ് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, കണ്ടല്ലേ. അവിടെ പോയിൻ്റ് ആയി കിടക്കാനില്ല. ഇതിൻ്റെ ബാക്കി വരുന്ന ആ വെളിച്ചം പോകണമെങ്കിൽ നമ്മളിതൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. അത് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കറക്റ്റ് ഫോക്കസ് ആണ്, കണ്ടാൽ മനസ്സിലാവും. നൈറ്റിൽ ഒന്നുകൂടി നമുക്ക് തെളിഞ്ഞ് കാണാൻ കഴിയും. എന്നിട്ട് നമുക്ക് ഇതിന് കവറിങ് ഇട്ട് കൊടുക്കാം. അതിനായിട്ട് നമ്മൾ ഇതുപോലെ പേപ്പർ എടുത്തിട്ട് ഇതുപോലെ റൗണ്ട് ചെയ്യുക. നന്നായി റൗണ്ട് ചെയ്ത് ചെറുതാക്കി കൊടുക്കുക. കറക്റ്റ് നമ്മൾ ലെൻസിന് കറക്റ്റാക്കി, ആ വട്ടം ലെൻസിന് കറക്റ്റാക്കും വരെ നമ്മൾ ചുറ്റും എടുക്കുക. അപ്പോൾ ഇതിപ്പോൾ നമ്മളെ ലെൻസിന് കറക്റ്റാണ്. ഇനി നമ്മളിത് ടേപ്പ് എടുത്തൊന്ന്
ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക, കഴിഞ്ഞ് പോരാക്കാൻ. അപ്പോൾ നമ്മളിത് ഒട്ടിച്ചിട്ടുണ്ട്, ഇനി ഇതിന് കറക്റ്റായിട്ട് നമ്മളിത് മുറിച്ചെടുക്കണം. ഇത്രയും മതി, ഇത് കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ വെച്ച് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിത് കറക്റ്റ് കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിത് ഇതിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ വെച്ചെടുക്കണം. എന്നാൽ മാത്രമേ ഇത് കറക്റ്റായിട്ട് കാണുള്ളൂ, ഇല്ലെങ്കിൽ ഇന്ന് പോകുന്ന വെളിച്ചം ആകെ പരന്നു കിടക്കും. അപ്പോൾ ഇത് ഇതുപോലെ വെച്ച് നമ്മൾ ഒട്ടിച്ചെടുക്കണം. അതിനായിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത പീസ് സെൻറ്ററിൽ വെച്ചിട്ട് നമുക്ക് ടേപ്പ് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ദാ ഇത്ര ഉള്ളത് ഉണ്ടാക്കാൻ പണി, നമ്മൾ ലേസർ ലൈറ്റിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ദാ നമ്മൾ ലേസർ എടുത്താൽ കണ്ടില്ലേ, നമ്മൾ ആ ടേപ്പ് ചുറ്റിനോട് കറക്റ്റ് വെളിച്ചം പറക്കാതെ പോയിന്റ് ആയി തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നൈറ്റിൽ നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഫ്രണ്ട്സ്, അപ്പോൾ ഉണ്ടാക്കാൻ സിമ്പിളാണ്. ഒരു 9 വോൾട്ട് ബാറ്ററി, ഒരു 100 ഓമിൻ്റെ റെസിസ്റ്ററും, പിന്നെ നമ്മുടെ ടിവിൻ്റെ ഉള്ളിലത്തെ ലേസർ ലൈറ്റും അതിൻ്റെ ലെൻസ് മാത്രം മതി. ഇതുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് വീട് തന്നെ ഉണ്ടാക്കാം. നിങ്ങൾക്ക് ഇതിൻ്റെ പവറാണെങ്കിൽ അതാ കണ്ടില്ലേ, അത്യാവശ്യം നല്ല പവറൊക്കെ ഉണ്ട്. നിങ്ങൾക്കിത് കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കി കേട്ടത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളെ സുഹൃത്തുക്കൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെന്നെയായാലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ആ ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യണം. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.